നിങ്ങളുടെ കുട്ടികൾക്ക് ഫ്രീക്വന്റ് ആയി കോൾഡും കഫും വരാറുണ്ടോ? ആന്റിബയോട്ടിക്സ് കഴിച്ച് മടുത്തോ? നിങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പോൾ മാത്രം കുറയും, പിന്നെ വീണ്ടും തിരിച്ചു വരാറുണ്ടോ? ഇത് തുടർച്ചയായി വരുന്നത് നിരവധി കാരണങ്ങൾ കൊണ്ടാവാം. അലർജി, ലോ ഇമ്മ്യൂണിറ്റി, വെതർ ചേഞ്ച്, അങ്ങനെ പലവിധമാണ്. ഇത് കുട്ടികളിൽ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ കാരണമാകാം. ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിലൂടെ ഇതിന്റെ റൂട്ട് കോസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ ബോഡിയുടെ റെസിസ്റ്റൻസ് നാച്ചുറലായി ബൂസ്റ്റ് ചെയ്യും. റിക്കറന്റ് ആയി വരുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് ഗ്രാജുവലി കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ഇത് കുട്ടികൾക്ക് സേഫ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും കൂടിയാണ്. സോ താൽക്കാലിക റിലീഫ് അല്ല വേണ്ടത്, പെർമനന്റ് ചേഞ്ച് ആണ് നമുക്ക് വേണ്ടത്. കൂടുതൽ കൺസൾട്ടേഷൻ വിവരങ്ങൾക്കായി ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.